ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി കേരള ചരിത്ര കോൺഫറൻസിനോടനുബന്ധിച്ച് ഇത്ര വലിയ പ്രമുഖരായ ആളുകൾ പങ്കെടുത്ത ഒരു കോൺഫറൻസ് നടത്തുവാൻ സാധിച്ചത് സെമിനാർ നടത്തുവാൻ സാധിച്ചത് ഉള്ള സന്തോഷം ആദ്യം അറിയിക്കുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട ഓർത്തഡോക്സ് അച്ഛനോട് ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി പ്രിൻസിപ്പൽ ഓർത്തഡോക്സ് അച്ഛനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്ത ജർമ്മനിയിലെ റൂട്ട് സർവകലാശാലയുടെ പ്രൊഫസർ ഡോക്ടർ ഉഫീറ ഗാന്ധിയെ നമുക്കറിയാം. ഇവിടെ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി മലയാള ഭാഷയും കേരളത്തോടുമുള്ള ബന്ധം ഇവിടെ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇവിടെ മലയാളം പഠിച്ചത് സാധാരണ മലയാളം പഠിക്കുവാൻ ഏതെങ്കിലും മലയാള അധ്യാപകർ അല്ലെങ്കിൽ അധ്യാപികയുടെ അടുത്തല്ല, കാലടി സർവകലാശാലയ്ക്ക് സമീപത്തുള്ള ഒരു വീട്ടിൽ സാധാരണ ഇംഗ്ലീഷ് സംസാരിക്കാത്ത ഇംഗ്ലീഷ് അറിയാമില്ലാത്ത ഒരു സാധാരണ വീട്ടിൽ താമസിച്ചാണ് ഒരു മലയാളം പഠിച്ചത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതിന് ഇന്ന് പ്രത്യേകിച്ച് മലയാള ഭാഷ ഔദ്യോഗിക ഭാഷയായി നിയമം കൊണ്ടുവന്ന ഈ അവസരത്തിൽ പ്രത്യേകമായി ഈ പഴയ സെമിനാരി വന്ന് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതിൽ സെമിനാരിയുടെ പേരിലും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പേരിലും ഉള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയ ഡോക്ടർ എം ജി എസ് നാരായണൻ ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രമുഖരായ ചരിത്രകാരൻ എന്നുള്ള നിലയിൽ ഈ സെമിനാരിയിൽ അദ്ദേഹം എത്തുകയും വളരെ ബുദ്ധിമുട്ടിയാണ് നമുക്കറിയാം ഇവിടുത്തെ നിലയിലേക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ കൊണ്ടുവന്നതെന്നറിയാം. എങ്കിൽ പോലും ഇവിടെ ഈ സെമിനാരി ഈ ചരിത്രം ഉറങ്ങുന്ന ഈ സ്ഥലത്ത് അദ്ദേഹം എത്തിച്ചേരുകയുണ്ടായി. അദ്ദേഹത്തോടെ സഭയുടെ പേരിലും സെമിനാരിയുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. ശ്രീ ജി ശ്രീജിത്ത് അസിസ്റ്റന്റ് പ്രൊഫസർ ഗവൺമെൻറ് ആർട്സ് കോളേജിലെ കോഴിക്കോട്ട് അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ശ്രീജിത്തിന് മുമ്പ് ബഹുമാനപ്പെട്ട രാഘവേ സാറ് ഇവിടെ നമ്മുടെ തെരീസ പള്ളി പട്ടയത്തെ സംബന്ധിച്ച് നടത്തിയ ആ പുസ്തക പ്രകാശനം ഇവിടെ വെച്ച് നടത്തിയപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ്. ചരിത്രത്തെ കൂടുതൽ പഠിക്കുകയും അറിയുകയും അത് വേണ്ട പ്രചരണം കൊടുക്കുന്നതിലും മുൻപന്തി നിൽക്കുന്ന ആളാണ്. പ്രിയപ്പെട്ട ശ്രീജി ഇ ശ്രീജിത്തിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ സമ്മേളനം കേരള ചരിത്ര കോൺഫറൻസ് കോട്ടയത്ത് വെച്ച് നടക്കുമ്പോൾ അതിലെ ഒരു ഓപ്പൺ സെക്ഷൻ പഴയ സെമിനാരി ഉൾപ്പെടുത്തണം എന്ന് മുഖ്യമായും അതിന് താല്പര്യപ്പെടുത്തിയ ആൾ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അജിത്തും അതുപോലെ തന്നെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ഭരണസമിതി അംഗം ആയിട്ടുള്ള പ്രൊഫസർ സുജാ സൂസൻ ജോർജുമാണ് ടീച്ചറിവിടെ വന്നിട്ടുണ്ട്. ടീച്ചറുടെയും പ്രത്യേക താല്പര്യത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ സെമിനാറെ ക്രമീകരിക്കുവാനായിട്ട് ഒരു വേദി നമുക്ക് അനുവദിച്ച് തന്നത്. പ്രത്യേകിച്ച് സുജാ സൂസൻ ജോർജ് ടീച്ചറിനോടും ശ്രീ അജിത്തിനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇന്ന് ഈ കോൺഫറൻസിൽ പങ്കെടുത്ത ചരിത്ര പണ്ഡിതന്മാരായിട്ടുള്ള ചരിത്ര അന്വേഷികൾ, ഗവേഷകർ, വിദ്യാർത്ഥികൾ, സെമിനാരി അധ്യാപകർ, വൈദികർ, വിദ്യാർത്ഥികൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ചർച്ചയിൽ പങ്കെടുത്തവർക്ക് നന്ദി. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരായി അനേകം ആളുകൾ ഇവിടെ വന്നു, അവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ജ്ഞാനായ സഭയുടെ ട്രസ്റ്റി ശ്രീ ഏലിയാസാണ് ഇവിടെയുണ്ട്. അദ്ദേഹമാണ് ഉഫീറ താമസിക്കുന്നതിനുള്ള കോട്ടയത്തെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഈ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ സെമിനാരിയിലും വന്ന് എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം നിന്ന ആളാണ്. ഏലിയാസ് സാറിനോടുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു.